അല്ല മാഡം, നിങ്ങളുടെ മനസ്സിൽ ഒറ്റ രാത്രി കൊണ്ട് ഈ ജില്ലയുടെ നേതാവാകണമെന്ന വല്ല മോഹമുണ്ടോ? ആലോചിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? ബോർവെല്ലിൽ വീണ കുട്ടി മരിച്ച അത് വെറും അപകടം. നിങ്ങൾ അതിനുള്ളിലേക്ക് ഇറക്കാൻ പോകുന്ന കുട്ടി മരിച്ച അത് കൊലപാതകം. നാളത്തെ എല്ലാ ചാനലുകളിലും ഇത് ഹെഡ് ന്യൂസായി വരും. ഇതെന്റെ മണ്ഡലമാണ്. നിയമസഭയിൽ നാളെ പ്രതിപക്ഷം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാനാണ് ഉത്തരം പറയേണ്ടത്. ഇതാ നോക്ക്, കഴുത്തിൽ ക്യാമറയെ നോക്കി നിൽക്കുന്ന ആ മീഡിയക്കാരില്ലേ, ആ മീഡിയക്കാരെല്ലാം കൂടി രാവിലെ എന്റെ വീട്ടിലേക്ക് പാഞ്ഞു കയറി വരും. എടാ ഡോക്ടറെ, ഇവിടെ വാ, വാന്ന്. അതെ, ആ കുട്ടി അതിനകത്ത് ഇനി എത്ര നേരം ജീവനോടെ ഇരിക്കും? ഞാൻ ചോദിക്കുന്നത് തെറ്റായി കാണണ്ട. നിങ്ങളുടെ അനുഭവത്തിൽ എത്രയോ മരണങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുന്നു. സാർ, ഈ കുട്ടി മരിക്കണമായിരുന്നെങ്കിൽ എപ്പോഴും മരിച്ചരേ. അത് ഇനിയും ഈ ഭൂമിയിൽ ജീവിക്കണം, അതിനാണ് ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നത്. അക്കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. അത് തന്നെ ഞാനും പറയുന്നത്. കളക്ടർ മാഡം എന്നെ കൊലപാതകയെ പോലെ നോക്കുന്നത് എന്താ? ഫയറെ, ഇങ്ങോട്ട് വാ. ആ കുട്ടിയെ രക്ഷിക്കാനായി നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ മാർഗമുണ്ട്? ഒരു മാർഗമേ ഉള്ളൂ സാർ. എന്താ അത്? ഞാൻ എന്റെ പരിശ്രമങ്ങൾ ഇനിയും തുടരും. മാഡം, എന്താ സാർ? കണ്ണിന്റെ മുൻപിൽ ഒരു ജീവൻ കിടന്ന് പെടയുന്നു. അത് കാണാത്ത മട്ടിൽ നിങ്ങൾക്ക് വീട്ടിൽ പോനാവോ? പോയാൽ നിങ്ങൾക്ക് സ്വസ്ഥമായി കിടന്ന് ഉറങ്ങാൻ സാധിക്കുമോ? നമ്മൾ എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കുമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വിശ്വാസമുണ്ട്. അവരുടെ വിശ്വാസത്തോട് നമ്മൾ നീതി പുലർത്തണ്ടേ സാർ? എന്നെ ആര് വിശ്വസിച്ചാലും വിശ്വസിക്കാതിരുന്നാലും എന്റെ കടമയോട് ഞാൻ സത്യസന്ധത കാണിക്കും. അതിനായി ഞാൻ എന്ത് തീരുമാനവും എടുക്കും. അതൊന്നും നടക്കില്ല. ഇതെന്റെ മണ്ഡലത്തിലെ കാര്യമാണ്. ആ കുട്ടി മരിച്ചാൽ എന്നോട് മാത്രമേ ചോദ്യങ്ങൾ ഉണ്ടാവൂ. ആ കുട്ടിയുടെ കുടുംബത്തിന് ഞങ്ങളുടെ ഗവൺമെന്റ് ഒരു എമൗണ്ട് കൊടുക്കും, ഞങ്ങളുടെ പാർട്ടി ഒരു എമൗണ്ട് കൊടുക്കും, ഞാനും ഒരു എമൗണ്ട് തരാന്നേ. ആ പൈസ എല്ലാം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കേ. കുട്ടി ചത്തുപോയാൽ അതൊക്കെ അവർ മറന്നോളും. ഫയറെ, ഒരു കാര്യം ചെയ്യാം. ഒരു 3-4 മണിക്കൂർ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി ഒന്ന് അഭിനയിക്കേ. അത് കഴിഞ്ഞ് കുട്ടി അതിനുള്ളിൽ വെച്ച് മരിച്ചുപോയെന്ന് നമുക്ക് അവരെ അറിയിക്കാം. എന്തു പറയുന്നു? എടാ ഭൂപതി, ഒരു അർജന്റ് മാറ്റർ ഉണ്ട്. 500,000 രൂപ റെഡിയാക്കി വയ്ക്കേ, ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. അതെ, ഇന്ത്യ പോലുള്ള രാജ്യത്ത് രണ്ടു തരം അധികാരികളുണ്ട്. ഒന്ന് രാഷ്ട്രീയക്കാർ, മറ്റൊന്ന് ഉദ്യോഗസ്ഥർ. ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മളെ പോലെയുള്ള ഉദ്യോഗസ്ഥർക്കടുത്തേക്ക് വരും. എന്നാൽ വോട്ട് ചെയ്ത അധികാരത്തെ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ കൊണ്ടുചെന്ന് കൊടുക്കും. കുഴിയിൽ വീണ് കിടക്കുന്നത് ആ കുട്ടി മാത്രമല്ല, ജനാധിപത്യം സംരക്ഷിക്കാൻ വോട്ട് ചെയ്യുന്ന പാവൻ ജനങ്ങൾ കൂടിയാ. ജനങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുന്ന ഇവനെ പോലെയുള്ള കുടില ബുദ്ധിക്കാരെയാ ആദ്യം കുഴിച്ചു മൂടേണ്ടത്. ഇന്ത്യയിലെ രണ്ട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഒന്ന് റോക്കറ്റ് ഇന്ത്യ, മറ്റൊന്ന് ബോർവെൽ ഇന്ത്യ. റോക്കറ്റ് ഇന്ത്യ വളർച്ചയുടെ പ്രതീകമാണ്, ബോർവെൽ ഇന്ത്യ അവഗണിക്കപ്പെട്ട ഇന്ത്യക്കാരുടെ പ്രതീകമാണ്. ഇത് രണ്ടിനെയും രണ്ട് ധ്രുവങ്ങളായാണോ നമ്മൾ കാണേണ്ടത്? അതായത്, ആദ്യം തന്നെ ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. റോക്കറ്റ് എന്തിനെ വിക്ഷേപിക്കുന്നു എന്നുള്ളത് സർക്കാർ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മൈനുകളെ കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ വിലയേറിയ മിനറൽസിന്റെ സാന്നിധ്യം, അങ്ങനെയുള്ളതൊക്കെ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും എങ്ങനെ ജനങ്ങൾക്ക് കുടിവെള്ളം കണ്ടെത്താം, എങ്ങനെ സിറ്റികളെ തമ്മിൽ ബന്ധിപ്പിക്കാം, അതിനൊക്കെ വേണ്ടിയുള്ള പ്ലാൻസ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് പല രാജ്യങ്ങളും സാറ്റലൈറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇന്ത്യ ഇതൊന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നില്ല. റോക്കറ്റ് ടെക്നോളജി എന്നത് ഒരു തരത്തിൽ ഒരു നേട്ടമാണ്. എന്നാൽ അടുത്ത ഘട്ടത്തിൽ ഇത് ജനങ്ങളുടെ വിജയമാക്കി എങ്ങനെ മാറ്റാം എന്നത് സർക്കാരിന്റെ ചുറ്റുമുള്ള കൈകളിലാണ് ഇരിക്കുന്നത്. എന്നാൽ സർക്കാരാണെങ്കിൽ ഏത് മേഖലയിലാണോ അവർക്ക് താല്പര്യമുള്ളത്, അതായത് സാറ്റലൈറ്റ് പടങ്ങൾ പോലുള്ള മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത്തരം ശ്രദ്ധയും അവഗണനകളും കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താ പറ്റിയെന്നൊക്കെ? എന്താ വിഷയം വരാത്തത്?
എന്താ സംഭവിച്ചത്? ചെക്ക് ഇമ്മീഡിയറ്റ്ലി. Not able to see anything. Chup karo. No idea what's happening. Don't worry. Check the wire. Chup karo. Madam, there is no problem here. The problem is with the camera. Kuch nahi hua. Tumhari beti ko kuch nahi hoga. പാനി ഡാലോ ബച്ചക്ക് ഊപ്പർ പാനി ഡാലോ ഓർ വാട്ടർ ഓൺ ദ ബേബി ഗോ തുമ്മാരി ബേട്ടി കോ കുച്ച് നഹീ ഹുവാ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് വരൂ മാഡം.